എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബിയർ പുട്ട് സ്പ്രെഡിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു ഓപ്ഷൻ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. ഇത് എങ്ങനെയൊക്കെ, ഇതിൻ്റെ എന്തൊക്കെ ടെർമിനോളജീസ് ഉണ്ട്, ബിയർ പുട്ട് സ്പ്രെഡ് വഴി എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം, പിന്നെ എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജസ് ആണ് ഈ ഒരു ഓപ്ഷൻ ട്രേഡിംഗ് സ്ട്രാറ്റജിയിലുള്ളത്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ബിയർ പുട്ട് സ്പ്രെഡ് എന്നാൽ എന്തെന്ന് നോക്കാം. ഒരു ബിയർ പുട്ട് സ്പ്രെഡ് അല്ലെങ്കിൽ ബിയർ പുട്ട് ഡെബിറ്റ് സ്പ്രെഡ് എന്നും പറയും. ഇതൊരു ഓപ്ഷൻ സ്ട്രാറ്റജിയാണ്. ഓപ്ഷൻ ട്രേഡേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. എപ്പോന്ന് വെച്ചാൽ പ്രൈസ്, ഒരു അസറ്റിൻ്റെ അണ്ടർലൈനിങ് അസറ്റിൻ്റെ പ്രൈസ് കുറയുമ്പോൾ അവർ ഈ സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നു. ഇതെങ്ങനെ അച്ചീവ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്യുന്നെന്ന് വെച്ചാൽ, പർച്ചേസിംഗ് അതായത് പുട്ട് ഓപ്ഷൻ ഒരു സ്പെസിഫിക് സ്ട്രൈക്ക് പ്രൈസ് അല്ലെങ്കിൽ ഒരേ നമ്പർ ഓഫ് പുട്ട് എന്ത് ചെയ്യുന്നു, എക്സ്പിരേഷൻ ഡേറ്റിൽ ലോവർ സ്റ്റോക്ക് പ്രൈസിലാണ് അവർ എന്ത് ചെയ്യുന്നത്, വിൽക്കുന്നത്. അതായത് മാക്സിമം പ്രോഫിറ്റ് എന്ത് ചെയ്യുന്നു, ഈക്വൽ ആയിരിക്കും രണ്ട് സ്റ്റോക്ക് പ്രൈസ്, അതുപോലെ അതിൽ നിന്നും നെറ്റ് കോസ്റ്റ് മൈനസ് ചെയ്യുമ്പോൾ ഉള്ള പ്രൈസിന് തുല്യമായിരിക്കും മാക്സിമം പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതിൽ യൂസ് ചെയ്യുന്ന ടെർമിനോളജീസ് മൂന്നെണ്ണമാണ്. ഒന്ന് മാക്സിമം ഗെയിൻ, രണ്ട് മാക്സിമം ലോസ്, മൂന്ന് ബ്രേക്ക് ഈവൻ പോയിന്റ്. ഈ മൂന്ന് ടെർമിനോളജീസ് ആണ് അതിൽ യൂസ് ചെയ്യുന്നത്. മാക്സിമം ഗെയിൻ, മാക്സിമം ലോസ്, ബ്രേക്ക് ഈവൻ പോയിന്റ്. മാക്സിമം പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ ബിയർ സ്പ്രെഡിൽ വരുന്നത് അത് ഈക്വൽ ആണ്. അതായത് ഡിഫറൻറ്റ് ബിറ്റ്വീൻ സ്ട്രൈക്ക് പ്രൈസ്, പിന്നെ അതുപോലെ ഡെബിറ്റ് എത്രയാണോ ഡെബിറ്റ് എടുത്തിരിക്കുന്നത് അത് മൈനസ് ചെയ്യുമ്പോഴാണ് മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്നത്. സ്ട്രൈക്ക് പ്രൈസ് ഓഫ് ലോങ് പുട്ട് മൈനസ് സ്ട്രൈക്ക് പ്രൈസ് ഓഫ് ഷോർട്ട് പുട്ട് മൈനസ് നെറ്റ് പ്രീമിയം പെയ്ഡ് മൈനസ് കമ്മീഷൻസ് പെയ്ഡ്, ഇതാണ് അതിൻ്റെ ഒരു ഫോർമുല. അപ്പോൾ മാക്സിമം പ്രോഫിറ്റ് എപ്പോൾ അച്ചീവ് ചെയ്യുന്നു വെച്ചാൽ, അണ്ടർലൈങ് പ്രൈസ് എന്ന് പറയുമ്പോൾ ലെസ് ദാൻ ഓർ ഈക്വൽ ടു സ്ട്രൈക്ക് പ്രൈസ് ഓഫ് ഷോർട്ട് പുട്ടിന് ഈക്വൽ ആയിരിക്കുമ്പോഴാണ് പ്രോഫിറ്റ് വരുന്നത്. മാക്സിമം ലോസ് എന്ന് പറയുമ്പോൾ എപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ അണ്ടർലൈനിങ് പ്രൈസിനെ കൂടുതലോ അല്ലെങ്കിൽ ഈക്വൽ ടു സ്ട്രൈക്ക് പ്രൈസ് ഓഫ് ലോങ് പുട്ട് ആയിരിക്കും. അതിൻ്റെ ഫോർമുലയാണ് മാക്സിമം ലോസ് ഈക്വൽ ടു നെറ്റ് പ്രീമിയം പ്ലേഡ് പ്ലസ് കമ്മീഷൻസ് പെയ്ഡ്. നെറ്റ് പ്രീമിയവും കമ്മീഷൻസ് പെയ്ഡും കൂട്ടുമ്പോഴാണ് മാക്സിമം ലോസ് അറിയാൻ സാധിക്കുന്നത്. അതിൽ എങ്ങനെയെന്ന് വെച്ചാൽ, ഇഫ് ദ സ്റ്റോക്ക് പ്രൈസസ് എബവ് ഇൻ ദി മണി പുട്ട് ഓപ്ഷൻ സ്ട്രൈക്ക് പ്രൈസ് അറ്റ് ദ എക്സ്പിറേഷൻ ഡേറ്റ് ദെൻ ഈ ബിയർ പുട്ട് ഓപ്ഷൻ എന്ത് ചെയ്യുന്നു, ഒരു ലോസ് സഫർ ചെയ്യും. അത് എന്ന് പറയുന്നത് ആ ട്രേഡിങ്ങിനുള്ള ആ ഡെബിറ്റിന് ഈക്വൽ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ബ്രേക്ക് ഈവൻ പോയിന്റ് എന്നാൽ എന്ത്? അതിൽ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റിൽ എങ്ങനെയാണ് നമുക്ക് ബിയർ സ്പ്രെഡ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, സ്ട്രൈക്ക് പ്രൈസ് ഓഫ് ലോങ് പുട്ട് മൈനസ് നെറ്റ് പ്രീമിയം പെയ്ഡ്, അതായത് ലോങ് പുട്ടിലുള്ള സ്ട്രൈക്ക് പ്രൈസിൽ നിന്നും നെറ്റ് പ്രീമിയം പെയ്ഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ബ്രേക്ക് ഈവൻ പോയിന്റ് കിട്ടുന്നത്. ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുമ്പോൾ ഇറ്റ് ഇസ് എ അണ്ടർലൈനിങ് പ്രൈസ് അറ്റ് വിച്ച് ബ്രേക്ക് ഈവൻ ഈസ് അച്ചീവ്ഡ് ഫോർ ബിയർ പുട്ട് സ്പ്രെഡ്. അതാണ് അത് ബിയർ പുട്ട് പൊസിഷൻ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു അണ്ടർലൈനിങ് പ്രൈസ് ആണ് ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഇതിൽ പ്രോഫിറ്റ് വരുന്നത്? അതായത് പ്രൈസസ് കുറയുന്നു, അത് ഓൾറെഡി എക്സ്പെക്റ്റഡ് പ്രൈസ് ആണ്. ആ ഒരു പ്രൈസ് കുറഞ്ഞു വരുമ്പോൾ ട്രേഡേഴ്സിന് പ്രോഫിറ്റ് ഉണ്ടാക്കണം ആൻഡ് എന്ത് ചെയ്യുന്നു, ലോസ് കുറയ്ക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഇഫ് ദ പ്രൈസസ് ഫോൾ മോർ ദാൻ എക്സ്പെക്റ്റഡ് ദെൻ ട്രേഡർ വോണ്ട് ബി ഏബിൾ ടു മേക്ക് എനി പ്രോഫിറ്റ്. അപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. അവർ ഉദ്ദേശിച്ച പൈസയെക്കാളും കുറയുകയാണെങ്കിൽ എന്ത് ചെയ്യാം, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ്, ഇഫ് ദി പ്രൈസസ് ഫോൾ ആസ് എക്സ്പെക്റ്റഡ് ദെൻ പ്രോഫിറ്റ് വരും, അത് അല്ലാതെ പ്രൈസ് അതിനേക്കാളും താഴെയാണെങ്കിൽ ലോസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു പ്രോഫിറ്റ് ഫ്രം ബിയർ സ്പ്രെഡ് യൂസിങ് പുട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. അത് അവർ ഉദ്ദേശിച്ച പ്രൈസിൽ തന്നെയാണ് അത് ക്ലോസ് ആവുന്നെങ്കിൽ എന്ത് ചെയ്യുന്നു, അവർക്ക് പ്രോഫിറ്റ് ആണ്. അല്ലെങ്കിൽ അത് എന്ത് ചെയ്യുന്നു, അതിൽ നിന്നും അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നോക്കാം. അഡ്വാൻറ്റേജസ് എന്ന് പറയുമ്പോൾ ലോസ് ലിമിറ്റഡ് ആണ്, കാരണം അണ്ടർലൈനിങ് അസറ്റ് എന്ത് ചെയ്യുന്നു, കൂടുന്നു, കുറയുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ലോസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പം അണ്ടർലൈനിങ് അസറ്റ് എന്ത് ചെയ്യും, കുറയുന്നില്ല എങ്കിൽ, സ്ട്രൈക്ക് പ്രൈസിനെ കാട്ടി കുറയുന്നില്ല എങ്കിൽ
പ്രോഫിറ്റ് ഈൽഡ് എന്ന് പറയുന്നത് ബൈങ് ഓപ്ഷനെക്കാട്ടി കൂടുതലായിരിക്കും. അതുപോലെ അത് മാത്രമല്ല, പുട്ട് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഡിസ്കൗണ്ടിലാണ് സെൽ ചെയ്യുന്നതെങ്കിൽ അണ്ടർലൈനിങ് അസറ്റിനേക്കാളും എന്ത് ചെയ്യുന്നു, ഫോൾ ആവും. ഈ ഡിസഡ്വാൻറ്റേജസ് എന്തെന്ന് വെച്ചാൽ ഒത്തിരി കമ്മീഷൻസ് ഒക്കെ ഉണ്ട് ഈ പുട്ട് ഓപ്ഷൻ വാങ്ങിക്കാനായിട്ട്. അത് മാത്രമല്ല കൂടുതൽ പ്രോഫിറ്റ് വരത്തില്ല. അതായത് ഒരു അണ്ടർലൈനിങ് അസറ്റിന് താഴെ പോവുകയാണെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നതാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ്. ഇതൊരു ഓപ്ഷൻ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബിയർ പുട്ട് സ്പ്രെഡ് എന്താണെന്ന് നമ്മൾ പഠിച്ചു. അത് അപ്പോൾ അതിൽ എന്തൊക്കെ ടെർമിനോളജീസ് ആണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ എങ്ങനെ അതിൽ പ്രോഫിറ്റ് കണക്കാക്കുന്നത്, അതുപോലെ അതിൽ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊരു ബേസിക് വീഡിയോ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഈ വീഡിയോയുടെ താഴെ ഞാനൊരു ലിങ്ക് ഇടുന്നതായിരിക്കും, അത് ആലിസ് ബ്ലൂ കമ്പനിയുടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കാണ്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതി ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനൊക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.